ദുരൂഹതകൾ ഉയർത്തിയ കല്ലമ്പലത്തെ മൂന്ന് മരണങ്ങളിൽ വ്യക്തത വരുത്തി പോലീസ്. അജികുമാറിനെ കൊലപ്പെടുത്തിയത് ബിനുരാജ്. കല്ലമ്പലത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്റെയും സുഹൃത്തുക്കളുടെയും ദുരൂഹ മരണങ്ങളാണ് നാടിനെ ഞെട്ടിച്ചത്. ഇതിൽ രണ്ടു മരണങ്ങളും കൊലപാതകമാണെന്നും അവസാനത്തെ മരണം ആത്മഹത്യയാണെന്നും പോലീസ് തെളിയിച്ചിരുന്നു. വർക്കല DYSP നിയാസ്, ദിവ്യാവി ഗോപിനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പോലീസ് സംഭവങ്ങളിൽ വ്യക്തത വരുത്തുകയായിരുന്നു. കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ 31 ജനുവരി അതുപോലെ 1 ഫെബ്രുവരി മൂന്ന് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ആദ്യം 30 ജനുവരിയിൽ അജികുമാർ, ഏജ്ഡ് 49 ഇയേഴ്സ്, ആലപ്പുഴയിൽ PWD ഹെഡ് ക്ലർക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അജികുമാർ ഏലിയാസ് തമ്പി, 49 വയസ്സ്, അയാളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ മരണപ്പെട്ട സ്ഥിതിയിൽ കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ ബേസിസിൽ കുറച്ച് ഇഞ്ചുറീസിൻ്റെയും ബാക്കിയുള്ള ഇൻസ്റ്റൻസസിൽ അതൊരു മർഡറാണെന്ന് സസ്പെക്ട് ചെയ്യും. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. 31 ജനുവരി രാത്രി അജിത്ത്, 28 വയസ്സ്, പുള്ളിയുടെ ഒരു മർഡർ ഉണ്ടാവുന്നുണ്ട്. ഈ അജിത്തിൻ്റെ മർഡർ ഈസ് എ ക്ലിയർ കട്ട് കേസ്. അതായത് ഈ 7 ആളുകൾ, ഈ നമ്മുടെ ഫസ്റ്റ് ഡിസീസ്ഡായ അജികുമാറിന് സ്ഥിരം അവിടെ ഒരു മദ്യപ സംഘം ഉണ്ടായിരുന്നു. അയാളോടൊപ്പം ധാരാളം ചെറുപ്പക്കാർ ഒരുമിച്ചിരുന്ന് മദ്യപാനം ചെയ്യുക, രാവിലെയും രാത്രിയും അങ്ങനെ മദ്യപാനം ചെയ്യുന്നവരുണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം മദ്യവും മറ്റേ അതുപോലെ പൈസയും ഒക്കെ, ഇവരൊരു നല്ലൊരു സുഹൃത്ത് വലയമെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരു കമ്പനിയും ഉണ്ടായിരുന്നു. അപ്പോൾ അജികുമാറിൻ്റെ ഡെത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള 7 പേര് അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഒരു ഏകദേശം 100-150 മീറ്റർ താഴെ രാത്രി ഇരുന്ന് മദ്യപിക്കാനായിട്ട് കൂടി. ആ അവസരത്തിൽ ഇവരെല്ലാവരുമായിട്ടും ഇവർക്കെല്ലാവർക്കും അജികുമാർ, ഡിസീസ്ഡായ അജികുമാറുമായിട്ട് നല്ല റിലേഷനാണ്. പക്ഷെ മദ്യപിച്ച് കുറച്ച് കൂടുതലായപ്പോഴത്തേക്ക് അവരൊരു ഇമോഷണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങുകയും ഈ അജികുമാറിനെ ആരാണോ കൊന്നത് എന്ന രീതിയിലുള്ള സംസാരം വരികയും അതിനകത്ത് 1-2 പേര് ഇതിനകത്ത് ഒരു വ്യക്തി, അതായത് സജി എന്ന വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ സംസാരം തുടങ്ങി. അപ്പോൾ ഇവർ തമ്മിലൊന്ന് ഹീറ്റഡ് ഡിസ്കഷൻസ് ആവുന്നു. അപ്പോൾ അവിടുന്ന് സജി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. സുഹൃത്തുക്കളാണ് എല്ലാവരും, അവരെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ച് പോകുന്നു. പക്ഷേ വീണ്ടും സജി ആ സ്പോട്ടിൽ തൻ്റെ വണ്ടിയായിട്ട് വരുന്നു. വീണ്ടും അവർ മദ്യപിക്കുന്നു. വീണ്ടും ഇതേ സംസാരം തന്നെ, ഓരോ സംശയങ്ങൾ അവരവരുടെ സംശയങ്ങൾ പറയുന്നു. അപ്പോൾ സജി തന്നെയല്ലേ എന്നുള്ള രീതിയിലുള്ള സംസാരം വരുമ്പോഴത്തേക്കും അവർ തമ്മിൽ നല്ലൊരു ഹീറ്റഡ് ഡിസ്കഷൻ നടക്കുന്നു. പക്ഷേ വീണ്ടും ഫ്രണ്ട്സ് ആയതുകൊണ്ട് എല്ലാം സെറ്റിൽ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻസ് ഒക്കെ സെറ്റിൽ ചെയ്ത് തിരിച്ചു പോകാനായിട്ട് 3 പേര്, ജാക്കുല്, പ്രമോദ്, അജിത്ത് എന്നിവർ മുന്നേ ആ ഒരു കയറ്റമാണ് മുന്നോട്ട് നടക്കുന്നു. ബാക്കിയുള്ളവർ താഴെ നിൽക്കുന്ന സമയത്ത് സജികുമാർ നല്ല മദ്യത്തിൻ്റെ ലഹരിയിലാണ്. ആ സ്വന്തം പിക്കപ്പ് വണ്ടി നല്ലവണ്ണം സ്പീഡ് കൂട്ടി റേസ് ചെയ്ത് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് മുന്നോട്ട് പോവുകയും ആ മുന്നേയുള്ള 3 ആളുകളെ ഇടിക്കുകയും അതിൻ്റെ ആഘാതത്തിൽ അജിത്ത്, 28 വയസ്സ്, സ്പോട്ടിൽ മരണപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ പ്രമോദ് ഇഞ്ചേർഡാണ്, മെഡിക്കൽ കോളേജിൽ പോയിട്ട് അയാൾ പുള്ളി ട്രീറ്റ്മെൻറ്റിലാണ്. 3-ാമതുണ്ടായിരുന്ന ജാക്കുലിന് ചെറിയ പരിക്കുകളെ ഉണ്ടോ, പുള്ളിക്ക് വലിയ സീരിയസ് ആയിട്ട് ഇഞ്ചുറീസ് വരുന്നില്ല. അപ്പം ഈ ഒരു ഇൻസ്റ്റൻസിന് നമുക്ക് ക്ലിയർ കട്ട് ഐ വിറ്റ്നസ്സസ് ഉണ്ട്. ഈ സജിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്യുന്നുണ്ട്. ഇനി ആദ്യത്തെ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എവിഡൻസ് വെച്ചിട്ടും, സയൻറ്റിഫിക് എവിഡൻസിൻ്റെയും ബാക്കിയുള്ള സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിൻ്റെയും പേരിൽ ഒരു പ്രധാന സസ്പെക്റ്റായിട്ട് വന്ന വ്യക്തിയാണ് ബിനുരാജ് ഏലിയാസ് ബാബുക്കുട്ടൻ. അപ്പം ഈ കേസിന് ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ബിനുരാജ് ബാബുക്കുട്ടനെ ഫോളോ ചെയ്യുന്ന സമയത്താണ് ഫെബ്രുവരി രാവിലെ ഏകദേശം 6 മണിക്ക് ഇദ്ദേഹത്തിന് ഒരു KSRTC ബസ്സുമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടായ വിവരം അറിയുന്നത്. അപ്പോൾ അത് നമ്മളൊരു 304A കേസ് രജിസ്റ്റർ ചെയ്ത് ഡീറ്റെയിൽഡായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ അതിൻ്റെ ഒരു ഐ വിറ്റ്നസ്സസും ബാക്കിയുള്ള എവിഡൻസും വെച്ചിട്ട് അദ്ദേഹം ഈ KSRTC ബസ്സിന് മുന്നിൽ ചാടിയതാകാനുള്ള നല്ലൊരു സാധ്യതയാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രിലിമിനറി ഇൻഫർമേഷൻ പ്രകാരം അതൊരു സൂയിസൈഡാണ് എന്നുള്ളൊരു രീതിയിലാണ് നമുക്ക് വന്നത്. അപ്പം പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ പ്രകാരം, പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ കേസിലൊരു മെയിൻ സസ്പെക്ട് പെട്ടെന്ന് നമുക്ക് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ലഭ്യമല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് ഇൻവെസ്റ്റിഗേഷന് കുറച്ച് ചലഞ്ചസ് ഫേസ് ചെയ്യാണ് ഉണ്ടായത്. പക്ഷേ എന്നാലും പുള്ളിയായിട്ടുള്ള രീതിയിൽ നമ്മൾ കുറച്ച് സയൻറ്റിഫിക് എവിഡൻസ് കാര്യങ്ങളും കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാനോ അല്ലെങ്കിൽ ഒരു മെയിൻ സസ്പെക്ട് എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എല്ലാ ആംഗിളിലും ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. അവർ തമ്മിൽ പണ്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് അത് മാത്രം നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ അവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നെന്നുള്ളത്
അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതെ, അത് അവിടെ പണ്ട് ഉത്സവ സമയത്ത് ഉണ്ടായിട്ടുള്ളതും അതിനുശേഷം, അതായത് ഈ ചെറുപ്പക്കാരുമായിട്ട് രണ്ടുപേരും കുറെ ഈ ചെറുപ്പക്കാരും ഒക്കെ ആയിട്ട് കോൺടാക്ട്സ് ഉള്ളതാണ്. അപ്പോൾ ഈ 10 വർഷത്തിലും അവരങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ ഇല്ലായിരുന്നു. ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് ഫാക്റ്റാണ്. അല്ല, ഇവർ മദ്യപിച്ചത് 2 സെപ്പറേറ്റ് സ്ഥലങ്ങളിരുന്ന് മദ്യപിച്ചു എന്നുള്ളത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് ഇൻഫർമേഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫൈനൽ ക്ലാരിഫിക്കേഷൻ നോർമൽ കേസിൽ നമുക്ക് എപ്പോഴും ഒരു അക്യൂസ്ഡിനെ നമ്മൾ കിട്ടുമ്പം അക്യൂസ്ഡിൽ നിന്ന് നമുക്ക് ഒത്തിരി ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം നമുക്ക് ഇവിടെ ലഭിക്കാത്തത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ സയൻറ്റിഫിക് എവിഡൻസിലേക്ക് റിലേ ചെയ്യണം. അപ്പോൾ സയൻറ്റിഫിക് എവിഡൻസ് വരാനുള്ള ഒരു താമസവും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൂടെ കൺസിഡർ ചെയ്ത് നമ്മളൊരു ഫൈനൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ താല്പര്യപ്പെടുന്നു. അവർ മദ്യപിച്ച സ്ഥലത്തല്ല മർഡർ നടന്നേക്കുന്നത്. ഈ പലരും നിന്ന് ഇരിക്കുന്ന ആദ്യം മദ്യപിച്ചല്ലോ, 2-3 സ്ഥലങ്ങളിൽ അവർ മദ്യപിച്ചു, പക്ഷേ അവിടെ ആ സ്ഥലങ്ങളിലല്ല മർഡർ നടന്നിട്ടുള്ളത്. അല്ല, സീ ദീസ് ആർ ഓൾ റിലേറ്റഡ് ഇൻസിഡൻറ്റ്സ്. പക്ഷേ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അത് മർഡറാണെന്ന് വെച്ച് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുകയും ചെയ്തു. ആ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്ന സമയത്താണ്, അല്ലെങ്കിൽ ആ ഒരു എന്താണ് ഈ ഒരു അന്വേഷണം തുടങ്ങുന്ന സമയത്താണ് ഇവരിൽ അതൊരു സംസാരമാവുകയും അവരെന്നും മദ്യപിക്കുന്നത് പോലെ ഒരു സംഘം അവിടെ ഇരുന്ന് മദ്യപിക്കുകയും ആക്ച്വലി അവരുടെ ആ ഒരു വ്യക്തിയെ അക്യൂസ് ചെയ്യാൻ പ്രത്യേകിച്ച് കാരണം ഒരു സോളിഡ് റീസൺസ് ഇല്ല. അവർ കുടിച്ച ഒരു എല്ലാവരും കുടിച്ചിരുന്ന ഒരു സംസാരത്തിൽ ഒരു നിസ്സാര സംസാരം ഒരു തർക്കമായിട്ട് മാറിയിട്ട് ഒരു മർഡർ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ അതിനകത്ത് നിന്ന് പോലീസിൻ്റെ ആക്ഷൻസിൽ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഇവർ വന്നിരുന്നു, മദ്യപിച്ചു, ഈ ഒരു സംസാരം സുഹൃത്തുക്കളുടെ ഇടയിൽ വാക്കുതർക്കം ഉണ്ടായി. ആൻഡ് ഈ അക്യൂസ്ഡ് സജീവ് എന്ന് പറഞ്ഞാൽ നല്ല കുടിച്ച ലഹരിയിലാണ് ഇത് ചെയ്തത്. അല്ലെങ്കിൽ ഇവരെല്ലാവരും വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഇവർ സ്ഥിരമായിട്ട് അന്നും തലേന്ന് ഉച്ചയ്ക്കും ഒക്കെ ഒരുമിച്ചിരുന്ന് മദ്യപിച്ച ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പോൾ ഒരു സഡൻ ഒരു എന്താണ് പ്രൊവക്കേഷൻ ആൻഡ് ദ ഇൻഫ്ലുവൻസ് ഓഫ് ആൽക്കോഹോൾ ആയിരിക്കാം ഇത് നടന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലൊക്കേഷൻസിൽ നിന്ന് നമുക്ക് ബ്ലഡിൻ്റെ സ്റ്റെയിൻസ് കിട്ടുകയും അതിൻ്റെ ബേസിസിലാണ് നമുക്ക് ചില ലീഡ്സ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നേരെ നമുക്കൊരു കൺഫർമേറ്ററി കിട്ടാത്തത് ഇതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നമ്മൾ വിൽ ഗെറ്റ് ഇൻ ടു എ കൺസിഡേർഡ് ഒപ്പീനിയൻ. കൂടുതൽ സയൻറ്റിഫിക് എവിഡൻസ്, കാരണം നമുക്ക് നോർമലി ഒരു നമുക്കൊരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ നമുക്ക് അക്യൂസ്ഡിനെ നമുക്ക് ഡയറക്റ്റ് കിട്ടുമ്പോൾ ഒരു വ്യക്തിയെ കിട്ടുമ്പോൾ നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. ഇത് അൺഫോർച്ചുനേറ്റ്ലി ഈ കേസിൽ നമുക്ക് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കൺക്ലൂഷനിലോട്ട് റഷ് ചെയ്യാതെ എല്ലാ ആംഗിളും നോക്കി സയൻറ്റിഫിക് എവിഡൻസിലൂടെ കൂടുതൽ റിലൈ ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുക്കാനാണ്. അല്ല, സജീവിൻ്റെ നമ്മുടെ ഇതുവരെയുള്ള ഇതിനകത്ത് സജീവിന് ആദ്യത്തെ ഇതുമായിട്ടൊരു ഒരു ഒരു റിലേഷനും ഇല്ല എന്നാണ് നമുക്ക് പ്രൈമാഫേസി മനസ്സിലാക്കാൻ പറ്റില്ല. ആദ്യത്തെ മർഡറുമായിട്ട് ഒരു ഫേതില്ല. രണ്ടാമത്തെ മർഡർ ഇറ്റ് ഈസ് എ ക്ലിയർ കട്ട് കേസ്. വണ്ടി എടുത്ത് മനഃപൂർവ്വം ആ ഒരു മദ്യലഹരിയിൽ പോയി ഇടിക്കുകയും അതിനകത്ത് 3 പേർ ഇഞ്ചേർഡ് ആവുകയും ചെയ്തിട്ടുള്ളതാണ്. HP News വർക്കല